സിപിഐ നേതാവ് കാനം രാജേന്ദ്രന്റെ സംസ്കാര ചടങ്ങിന് ശേഷം നവകേരള സദസ് ഇന്ന് വീണ്ടും പര്യടനം തുടരും. ഉച്ചയോടെയാണ് പര്യടനം ആരംഭിക്കുക. മുന്നേ നിശ്ചയിച്ച പ്രകാരമുള്ള നാല് മണ്ഡലങ്ങളിലെ സദസ്സും പൂർത്തിയാക്കും. കൂടുതൽ വിവരങ്ങളുമായി എറണാകുളത്ത് നിന്നും അമൽനാഥ് പാടിച്ച ചേരുന്നുണ്ട്. അമൽ, കാനം രാജേന്ദ്രന്റെ സംസ്കാരത്തിന് ശേഷം ഇന്ന് നവകേരള സദസ് വീണ്ടും പര്യടനം തുടരുകയാണ്. എറണാകുളത്തെ ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് ഇന്ന് പര്യടനം നടത്തുക? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ? ആതിര, മുന്നേ നിശ്ചയിച്ച നാല് മണ്ഡലങ്ങളിലും ഇന്ന് പര്യടനം നടക്കും. എന്നാൽ സമയക്രമത്തിൽ വലിയ വ്യത്യാസമാണ് വരുത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെ നടക്കേണ്ട പ്രഭാതയോഗമില്ല. 9 മണിക്ക് സാധാരണഗതിയിൽ പ്രഭാതയോഗം നടന്ന് അതിനുശേഷം 10:30 വാർത്താ സമ്മേളനം വിളിക്കുന്നതാണ്. എന്നാൽ ഇന്ന് ആ പരിപാടികളൊക്കെ തന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. ശേഷം 2 മണിയോടുകൂടിയാകും ഇന്നത്തെ ആദ്യ മണ്ഡലത്തിലെ പര്യടനം നടക്കുക. 2 മണിക്ക് പെരുമ്പാവൂർ മണ്ഡലത്തിലും അതിനുശേഷം 3:30 കോതമംഗലം മണ്ഡലം, 4:30 മൂവാറ്റുപുഴ, 6:30 തൊടുപുഴ എന്നീ മണ്ഡലങ്ങളിലാണ് ഇന്ന് നവകേരള സദസ് നടക്കുക. സിപിഐ നേതാവ് കാനം രാജേന്ദ്രന്റെ നിര്യാണത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസത്തെ പര്യടനം പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു. ഇന്ന് അതിനാൽ തന്നെ അതിനുശേഷം സംസ്കാര ചടങ്ങിന് ശേഷം 2 മണിയോടുകൂടിയാണ് പരിപാടികൾക്ക് തുടക്കം കുറിക്കുക. ഒപ്പം തന്നെ ഈ ഇന്ന് പെരുമ്പാവൂർ മണ്ഡലത്തിലെ ബോയ്സ് സ്കൂളിലാണ് ഇന്ന് ഈ പര്യടനം നടക്കുക. ഈ ബോയ്സ് സ്കൂളിൽ മതിൽ പൊളിച്ച വിവാദങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇത്തരത്തിൽ ഈ നവകേരള സദസ്സിന് എത്തുന്ന ജനങ്ങൾക്കും ഒപ്പം തന്നെ വാഹനത്തിനും അകത്തേക്ക് കടന്നു പോകാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഈ സംഘാടന സമിതിയുടെ നേതൃത്വത്തിൽ മതിൽ പൊളിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ നഗരസഭയൊക്കെ ഇതിനെ എതിർത്ത ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഈ എറണാകുളം ജില്ല എന്ന് പറയുന്നത് പൊതുവെ കോൺഗ്രസിന് വലിയ ആധിപത്യമുള്ള ജില്ലയാണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലെ സദസ് പരിശോധിക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ജനങ്ങളുടെ ഒരു മുന്നേറ്റം തന്നെ നമുക്ക് ഓരോ സദസ്സിലേക്കും കാണുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം ഇന്ന് എറണാകുളം ജില്ലയിലെ നവകേരള സദസ് പൂർത്തിയാക്കിയതിനു ശേഷം ഇടുക്കി ജില്ലയിലേക്ക് നവകേരള സദസ് കടക്കുകയും ചെയ്യും. അതേസമയം കഴിഞ്ഞ ദിവസം മാറ്റിവച്ച ഈ നവകേരള സദസ് മറ്റൊരു ദിവസം നടത്തുവാനുള്ള തീരുമാനത്തിലേക്കും എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇന്ന് നടക്കേണ്ട 4 മണ്ഡലങ്ങളിലെയും എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കി, ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കിയതായാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. ഏകദേശം 6000 ആളുകൾക്ക് ഇരിക്കാനുള്ള പന്തലുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ഇടങ്ങളിൽ, അതായത് നവകേരള സദസ് നടക്കുന്ന ഈ ഇടങ്ങളിൽ, ഏകദേശം 10,000 ഉള്ളവർക്ക് എത്തിച്ചേരാനുള്ള സൗകര്യങ്ങളും നിലവിൽ ഒരുക്കിയിട്ടുണ്ട്. ആതിര, ശരി. അമൽ, സിപിഐ നേതാവ് കാനം രാജേന്ദ്രന്റെ സംസ്കാര ചടങ്ങിന് ശേഷം നവകേരള സദസ് ഇന്ന് വീണ്ടും പര്യടനം തുടരും. ഉച്ചയോടെയാണ് പര്യടനം ആരംഭിക്കുക. മുന്നേ നിശ്ചയിച്ച പ്രകാരമുള്ള 4 മണ്ഡലങ്ങളിലെ സദസ്സും പൂർത്തിയാക്കും. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു എറണാകുളത്ത് നിന്നും അമൽനാഥ് പാഴ്ച്ചം.